If this is your first time to the channel, consider subscribing, press the bell icon, and never miss an update. So friends, ഇതാണ് എൻ്റെ ശോകൻ. അപ്പോൾ ഇതിനെ ഈ ഒരു കണ്ടീഷനിലാക്കി എടുക്കാൻ നമ്മൾ ചില്ലറ കഷ്ടപ്പാടൊന്നും അല്ലായിരുന്നു. ഒരുപാട് സമയവും ഒരുപാട് ഉറക്കമുളച്ച രാത്രികളും പിന്നെ അത് കഴിഞ്ഞ് ഒരുപാട് പൈസയും കൂടെ ഇതിന് ചിലവായി. അപ്പോൾ ഈ സാധനം നമ്മൾ എങ്ങനെയാണ് റിസ്റ്റോർ ചെയ്തതെന്നുള്ളത് ഞാനൊരു 10 മിനിറ്റിൽ ചുരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചുരുക്കിയ വീഡിയോ കാണണമെങ്കിൽ നമ്മൾ പിന്നോട്ട് സമയത്തിൽ യാത്ര ചെയ്യണം. അപ്പോൾ ആ യാത്രയിലേക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. അപ്പം ഞാൻ പുതിയ ഒരു പ്രോജക്റ്റ് വാങ്ങിയിട്ടുണ്ട്. അതെന്ന് പറയുന്ന ഈ കവറിൻ്റെ അടിയിലുണ്ട്. നമുക്ക് നോക്കാം എന്താണെന്ന്. അതെ, ഇതൊരു ശോകനാണ്. അപ്പോൾ ഈ കാണുന്ന പോലെ ഇതിനകത്ത് ഒരുപാട് പണികളുണ്ട്. അപ്പം വെയിലത്ത് വെച്ച് വണ്ടി നോക്കിയപ്പോഴാണ് ആദ്യമായിട്ട് ഇതിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വൈസറിൻ്റെ ഗ്ലാസ് മിസ്സിങ്ങാണ്. വൈസർ പൊട്ടിയിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞാൽ സ്പീഡോ മീറ്റർ കുഴപ്പമില്ലാതെ ഓടുന്നുണ്ട്. പക്ഷേ ടാക്കോ മീറ്റർ കണ്ട, മൊത്തം വണ്ടി ഓഫായിരിക്കുമ്പോഴും അത് മാക്സിമം ആർ പി എമ്മിൽ ഓടിക്കൊണ്ടിരിക്കുക. സ്വിച്ച് ഒന്നും കറക്റ്റല്ല, എല്ലാം ഇങ്ങനെ ഇളകി പറഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ ഈ എൻജിൻ കട്ട് ഓഫ് സ്വിച്ച് വർക്ക് ചെയ്യത്തില്ല. ക്ലച്ച് കുഴപ്പമില്ല. ടാങ്കിൻ്റെ കണ്ടീഷൻ നിങ്ങൾ കണ്ടല്ലോ. ടാങ്കിൻ്റെ അകത്ത് പക്ഷേ തുരുമ്പിൻ്റെ ഒരു അംശം പോലും ഇല്ല. അതൊരു നല്ല കാര്യമാണ്. പിന്നെ സീറ്റിനകത്ത് ദാ ഈ ഭാഗത്ത് എന്തോ കടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മാക്സ് 100-ൻ്റെ റിയർ മഡ്ഗാർഡാണ് വെച്ചേക്കുന്നത്. ഫുട്റസ്റ്റ് എല്ലാം ഇളകി തൂങ്ങിയിരിക്കുകയാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാഷ് ഗാർഡ് വളരെ ലൂസാണ്. അപ്പം ചെയിൻ കവറില്ല, ഫ്രണ്ട് മഡ്ഗാർഡില്ല. പിന്നെ ഈ പറഞ്ഞ ഇവിടെ കുഴപ്പമില്ല, പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല തുരുമ്പുണ്ട്. അപ്പം ഇന്നർ ട്യൂബ്സ് മാറ്റേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് ഈ സൈഡ് പാനലൊക്കെ വലിയ കുഴപ്പമില്ല, ഇത് പൊട്ടിയിട്ടൊന്നുമില്ല. എല്ലാത്തിനും ഒറ്റ കീയാണ്, അതൊരു നല്ല പോസിറ്റീവാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ആരോ ഇത് പണ്ട് റിപ്പയർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നമുക്ക് സൈഡ് പാനലുകൾ കാണാം. രണ്ട് സൈഡ് പാനലിലും നന്നായിട്ട് റിപ്പയർ ചെയ്തതിൻ്റെ പാടുകൾ കാണാനുണ്ട്. പിന്നെ മൊത്തത്തിൽ വണ്ടി കംപ്ലീറ്റ് ആണ്. അതായത് അതിനകത്ത് പാർട്സ് വലുതായിട്ടൊന്നും മിസ്സിംഗ് അല്ല. പക്ഷെ എന്തായാലും കുറേ കൂടെ നമുക്ക് നന്നാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് ഫ്രണ്ട് എന്തായാലും ഡിസ്കാക്കണമെന്നാണ്. എൻ്റെ കയ്യിൽ ഓൾറെഡി അതിൻ്റെ ഹബ്ബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫോർക്കൊക്കെ വാങ്ങിച്ച് ഡിസ്കാക്കണം. എൻജിൻ ഒന്ന് ഫുൾ നോക്കണം എങ്ങനെയാണെന്ന്. പിന്നെ അത് കഴിഞ്ഞ് മാസ്കിനകത്ത് വൈസർ വെക്കണം. വണ്ടി ഉറപ്പായിട്ടും ഫുൾ പെയിൻറ് ചെയ്യണം. ഇൻഡിക്കേറ്റേഴ്സൊക്കെ പുതിയതായിട്ട് മാറ്റി വയ്ക്കണം. അപ്പം അതൊക്കെയാണ് ഇതിനകത്ത് ഒറ്റയടിക്ക് നോക്കിക്കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ. പിന്നെ വേറൊരു കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ചോക്ക് സെറ്റപ്പ് നല്ല രസമാണ്. കാർബ്യൂറേറ്ററിൻ്റെ അത് അപ്പുറത്തൂടെ കാണിച്ചു തരാം ഞാൻ. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ. അപ്പം ഇത് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ വണ്ടി സൗണ്ടൊന്നും വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിലാണ് ഓടുന്നത്. പിന്നെ ഇത് ചോക്കിൻ്റെ സെറ്റപ്പാണ് അടിപൊളി. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഈ കാണുന്ന തൂങ്ങി നിൽക്കുന്ന ഒരു വയറുണ്ടല്ലോ, അതാണ് സത്യം പറഞ്ഞാൽ ചോക്ക്. അത് പിടിച്ച് വലിക്കുമ്പോഴാണ് വണ്ടിയിൽ ചോക്ക് പുള്ളാവുന്നത്. വണ്ടി ഇപ്പം എൻജിൻ കേൾക്കാൻ വലിയ വിഷയമൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിലാണ് സൗണ്ട്. അപ്പം കുറേ സ്പെയർസ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ കാണുന്ന നല്ലൊരു സംഖ്യ ചിലവായിട്ടുണ്ട്. ഏകദേശം എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഫീനിക്സിൻ്റെ 2 ഷോക്കുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്. ഫീനിക്സിൻ്റെ ഈ റെഡ് ഷോക്ക് എന്ന് പറയുന്ന ബ്ലാക്ക് അതിൻ്റെ കൂടെ നല്ല രസമായിരിക്കും കാണാൻ. പിന്നെ ഞാൻ വണ്ടി പൊളിച്ചു തുടങ്ങി, അപ്പോഴാണ് നോക്കിയപ്പോഴത്തേക്ക് ടാങ്കിൽ ഒരു ചെറിയ പണിയുണ്ട്. അതായത് നമ്മുടെ ഏതോ ഒരു പൊട്ടൻ മെക്കാനിക് കാണിച്ച പരിപാടിയാണ് ഇതിനകത്ത് ഫുൾ എം സിയിൽ വെച്ച് അടച്ച്. അപ്പോൾ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടാങ്കിനകത്തുള്ള പ്രശ്നമല്ല ഇത്.
ഇതെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അതിൻ്റെ ആ ഫ്യൂവൽ ടാപ്പിൻ്റെ അവിടുത്തെ ഒരു ഓറിങ് പോയ കാരണം ആ ഒരു ഫ്യൂവൽ ടാപ്പ് മാറ്റിയിടുന്നതിന് പകരം ആ പൊട്ടൻ ഫുൾ എം സിയിൽ വെച്ച് തേച്ചേക്കുന്നത്. അപ്പോൾ ഈ എം സിയിൽ ഞാൻ മൊത്തം തട്ടി ഇളക്കി കളഞ്ഞപ്പോഴും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് തന്നെയാണ് പ്രശ്നം. അപ്പം പുതിയ ഫ്യൂവൽ ടാപ്പ് വെച്ചപ്പോഴത്തേക്ക് ആ പ്രശ്നം മാറുകയും ചെയ്തു. എന്തിനാണെന്ന് അറിയത്തില്ല ഈ മണ്ടന്മാർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ തന്നെ മൊത്തത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുകയാണ്. കാരണം ഇനി ഇതിപ്പോൾ പെയിൻറ് ചെയ്യാൻ കൊടുക്കുമ്പോഴത്തേക്ക് പെയിൻറ്റർ എന്തായാലും ഈ സാധനം ഇളക്കാൻ പോകുന്നില്ല. അയാൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ മേളിലിട്ട് പെയിൻറ് ചെയ്യും. ഇത് കണ്ട എം സിയിൽ മൊത്തം ഇളക്കിയപ്പോഴത്തേക്ക് വേറെ ഒരു വിഷയമല്ല, ഒരു പൊത്തലോ ഒന്നുമില്ല. ഉള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആശാനി പറഞ്ഞ പോലെ ഒരു ഫ്യൂവൽ ടാപ്പ് മാറ്റുന്നതിന് പകരം ഫുൾ എം സിയിൽ അടിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ ഒന്നും ഒരു പ്രശ്നമില്ല. അത് കാരണം ഫുൾ നമുക്കിത് പ്രോപ്പറായിട്ട് സാൻഡ് പേപ്പർ വെച്ച് ക്ലീൻ ചെയ്തിട്ട് ഈ സാധനത്തിനെ നമ്മൾ റിപ്പയറിങ്ങിന് കൊടുത്തു. പിന്നെ ഞാൻ ഇത്രയും അഴിച്ച് പിരുത്തെടുക്കാനല്ല ഉദ്ദേശിച്ചത്. ഞാൻ വിചാരിച്ച ചെറിയ രീതിയിലൊന്ന് ഇതിനെ റീസ്റ്റോർ ചെയ്യാമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. പക്ഷെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഏകദേശം വലിയ രീതിയിലെ റെസ്റ്റോറേഷൻ തന്നെ ആയിപ്പോയി. എല്ലാ സാധനവും പൊളിച്ചടക്കി പീസ് പീസാക്കി. അപ്പം ഇതെന്ന് പറയുന്ന എല്ലാം പെയിൻറ്റിങ്ങിന് പോകാൻ പോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളെടുത്ത് പെയിൻറ്റിങ്ങിന് കൊടുത്തത്. ആ പെയിൻറ്റിങ്ങിൽ നിന്ന് തിരിച്ചു വന്ന കണ്ടീഷനാണ് ഇത്. നല്ല ക്വാളിറ്റിക്ക് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, വേറെ വിഷയങ്ങളൊന്നുമില്ല. ഇത് കണ്ടാൽ തന്നെ അറിയാം നല്ല ക്ലിയറൊക്കെ നല്ല വൃത്തിയായിട്ട് അടിച്ചിട്ടുണ്ട്. ഈ സ്വിംഗം പക്ഷേ RX 100 ആണ്. ഇത് അറിയാതെയാണ് നമ്മളുടെ കൂടെ വന്നത്. ഇതിൻ്റെ ഒറിജിനൽ സ്വിംഗം പെയിൻറ്ററിൻ്റെ അടുത്തുണ്ട്, അത് നാളെ പോയി എടുക്കാം. ഇത് മറ്റേ ബാറ്ററിയുടെ പിന്നെ എൻജിൻ കേസസൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെയിൻറ് ചെയ്ത് വന്ന സാധനങ്ങളുടെ ഓർത്ത് സ്റ്റിക്കർ ഒട്ടിക്കുക എന്നാണ്. അപ്പം മാസ്കിൻ്റെ ഓർത്ത് ആദ്യം നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചു. ഈ സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ തന്നെ ശോകൻ്റെ ആ ഒരു രൂപം നമ്മൾ കണ്ടു തുടങ്ങുമ്പോഴാണ് അതിനോടുള്ള ആ ഒരു എന്തു പറയട്ടെ ഒരു ബഹുമാനവും ഇഷ്ടവും തിരിച്ചു വരുന്നത്. അപ്പം ഞാൻ മിക്കവാറും എൻ്റെ വണ്ടികളുടെ എല്ലാ സ്റ്റിക്കറും ഞാൻ തന്നെയാണ് ഒട്ടിക്കുന്നത്. ഇതുവരെ പെയിൻറ്റിങ് പുറത്താണ് കൊടുത്ത് ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പം പെയിൻറ്റിങ്ങും വീട്ടിൽ ചെയ്യാൻ പ്ലാൻ ചെയ്യണം. ഈ സാധനം ഒന്ന് നന്നായിട്ട് പഠിച്ചെടുക്കണം. അപ്പം ശോകൻ്റെ സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ തന്നെ ആ ഒരു പാനലിൻ്റെ മൊത്തത്തിൽ രൂപം മാറുന്ന കാണുമ്പോഴത്തേക്കുള്ള ഒരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞുതരാൻ പറ്റത്തില്ല. ടാങ്കിൻ്റെയും കണ്ടില്ലേ, ഒരു വളരെ സാധാരണമായ പാനൽസായിരുന്നു ഇതൊക്കെ. ആ സ്റ്റിക്കർ ഒട്ടിച്ചപ്പോഴത്തേക്ക് അതിനൊരു ജീവൻ വെച്ച കണ്ടില്ലേ. അപ്പോൾ ഇനി ഇതിപ്പം ക്ലിയർ ഒട്ടിക്കാൻ കൊടുക്കണം. അപ്പോൾ പാരലലി ഞാൻ വണ്ടി അസംബിൾ ചെയ്ത് തുടങ്ങി. അസംബിൾ ചെയ്ത് തുടങ്ങിയപ്പം ഈ പറയുന്ന പോലെ സൈക്കിൾ പാർട്സ് എല്ലാം അസംബിൾ ചെയ്ത് കഴിഞ്ഞു. അടുത്തതെന്ന് പറയുന്ന നമ്മുടെ എൻജിൻ അസംബ്ലിയാണ്. സൈക്കിൾ പാർട്സ് അസംബിൾ ചെയ്തപ്പോൾ തന്നെ ഒരു നല്ല ലുക്കുണ്ട്. നിങ്ങൾ കണ്ട ആ ഒരു ഷോക്കിൻ്റെ ഐ മീൻ ആ TVSൻ്റെ ഫിനിക്സിൻ്റെ ഷോക്ക് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് വണ്ടി ഫുൾ അസംബിൾ ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ്. അപ്പം ഏകദേശം നമ്മൾ എല്ലാ സാധനങ്ങളും ഫിറ്റ് ചെയ്ത് വണ്ടി ഓടുന്ന പരുവത്തിൽ ആക്കുന്നൊരു വീഡിയോ ആണ്. അതിൻ്റെ ഓരോ വീഡിയോവും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഷോകൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, ആ പ്ലേലിസ്റ്റിൽ പോയി കണ്ടാൽ മതി. എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഈ എന്താ പറയട്ടെ ബ്രേക്കിൻ്റെ ഹോസ് കുറച്ച് നീളം കുറഞ്ഞു പോയി എന്ന് തോന്നുന്നതിന് മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഈ വൈഡ് ഹാൻഡിൽ ഇട്ടേക്കുന്നതുകൊണ്ടാണ്. ബ്രേക്കിൻ്റെ ഹോസ് സത്യം പറഞ്ഞാൽ സ്ട്രെച്ച് ആയിട്ടില്ല, അത് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. ബ്രേക്കിന് നല്ല അത്യാവശ്യം നല്ല പിടുത്തമുണ്ട്, നല്ല ഫീലാണ് ഈ വണ്ടി ഓടിക്കാൻ. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിൻ നമ്മൾ ഫുൾ റീബിൽഡ് ചെയ്യുന്നില്ല, ഏകദേശം ഫുൾ ഓൾറെഡി റീബിൽഡ് ചെയ്തതാണ്. ഇതിനകത്ത് ജസ്റ്റ് ആ സിലിണ്ടറും ഹെഡും ഫിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ റിങ്സൊക്കെ വെച്ചിട്ട് ഇത് ഫിറ്റ് ചെയ്യുന്ന കാര്യം പാടാണ്. അപ്പോൾ ഏകദേശം ഇപ്പം എൻജിനും ഇതിനകത്ത് ഫിറ്റ് ചെയ്തപ്പോഴത്തേക്ക് വണ്ടിയുടെ പണി ഏകദേശമായി. ഇനി ഇത് ആ ബോഡി പാനൽസ് ഓരോന്നായിട്ട് ഫിറ്റ് ചെയ്ത് പോവാണ്. അപ്പം ഏകദേശം വണ്ടിയുടെ പണി കഴിഞ്ഞിരിക്കുകയാണ്. അത് വണ്ടി സ്റ്റാർട്ടായി. അത് ഞാൻ മറ്റേ പെട്രോൾ ബോട്ടിൽ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
നല്ല സുഖം വണ്ടിയുടെ സൗണ്ട്. ശോകന് പ്രത്യേകിച്ച് ഒരു പ്രത്യേക സുഖമുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുമായിട്ട് റോഡിൽ ഓടിക്കാൻ ഇറങ്ങി. അപ്പോൾ അങ്ങനെയാണ് ഫ്രണ്ട്സ് നമ്മുടെ ശോകന്റെ റെസ്റ്റോറേഷൻ അണ്ടർ 11 മിനിറ്റ്സ് കഴിയുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം. ബൈ.